അടിച്ചു പൊളിച്ചു നിമിർത്തു. ഇത്രയും നാളുകൾക്ക് ശേഷം അവധി ആഘോഷിച്ചപ്പോ നന്നായിട്ട് അടിച്ചു പൊളിച്ചു. സംശയമുണ്ടോ? ഇപ്രാവശ്യം ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇത് നോക്കി നോക്കി തീർക്കാൻ തന്നെ 3 വർഷമെങ്കിലും എടുക്കും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ എല്ലാ ഫോട്ടോസും കുത്തിയിരുന്ന് കാണും. സംശയമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഫോട്ടോ നോക്കി നോക്കി നിന്റെ കൈവിരലിൽ മസിൽ വരും. ഹണി, നീ എത്രമാത്രം ഫോട്ടോസ് കാണും? അല്ല, ഈ ഹണി എവിടെ പോയി? ഹണിക്ക് ഈയിടെയായിട്ട് വികൃതി കുറച്ച് കൂടുന്നുണ്ട്. ഇന്ന് പ്ലെയിനിൽ വെച്ച് പൈലറ്റിനോട് പറയുക, കുറച്ചു നേരം ചേട്ടൻ അങ്ങോട്ട് മാറ്, ഞാൻ ഈ പ്ലെയിൻ ഓടിക്കാവുന്നു. ഇട കഴുത ബെൽറ്റിൽ നിന്ന് മാറ്, അവിടുന്ന് ചാട്. ഹണി, നീ എന്തൊക്കെയായി ചെയ്യുന്നത്? ചോദ്യം ചോദിക്കൽ ഇന്റർവ്യൂ ഒക്കെ പിന്നെ ആവാം. വാ, നമുക്ക് ആദ്യം വീട്ടിലോട്ട് പോവാം. ഹണി, ഇതാ നിന്റെ ബാഗ് എടുക്ക. മാറി സൈഡിലേക്ക് മാറ. പിന്നെ ഖുറാന കുടുംബത്തിലെ വിളക്കായ എന്റെ മകൻ ഹണി ഖുറാന വരുന്ന ദിവസമാണ്. അത് തന്നെയായിരിക്കും എന്റെ ഹണി. ചെറിയ ചെറിയ ചെവികൾ വലുതായി, വലിയ വലിയ കണ്ണുകൾ ചെറുതായി, നിറവും മങ്ങിയതുപോലെ ഉണ്ട്. പൂറൻ വെള്ളം അവനെ പിടിച്ചു കാണില്ല. ഞാൻ ഇടയ്ക്ക് ഒരു വികൃതി ഒപ്പിക്കുന്നു വെച്ച് നിങ്ങൾ എന്നെ പിടിക്കാൻ പൂലിനെ വിട്ടിരിക്കുകയാണല്ലേ. എന്റെ ചക്കര, എന്റെ പഞ്ചാര വാവേ, സോ ഫണി മൈ സൺ ഹണി. നിൽക്ക്, നിങ്ങൾ എന്തിനാ അവന്റെ പുറകെ കിടന്ന് ഓടുന്നേ? എന്റെ വഴി തടയാൻ നിനക്ക് എങ്ങനെയാ ധൈര്യം ഉണ്ടായത്? ഞാൻ എന്റെ മോനെ കണ്ണ് തടയാനാണോ നീ ആഗ്രഹിക്കുന്നത്? എന്റെ മോൻ 3 വർഷങ്ങൾക്ക് ശേഷമാ വിദേശത്ത് നിന്ന് തിരിച്ചു വന്നത്. അവന്റെ ഓർമ്മ വരുമ്പോഴൊക്കെ അയൽവക്കത്തെ കുട്ടിയെ മടിയിൽ ഇരുത്തി ഭക്ഷണം കൊടുക്കുമായിരുന്നു. ഇപ്പൊ അവൻ എന്നെ അമ്മയെന്നും ഹിരണിനെ അമ്മയെന്നാണ് വിളിക്കുന്നത്. എന്റെ തങ്കക്കുടമേ, ചെല്ലക്കുട്ടി, തങ്കക്കട്ടി, ഹണിക്കുട്ടി, മോനെ ഹണി. ഹണി അവരുടെ മോനാണെന്നാ വിചാരിച്ചിരിക്കുന്നത്. പോപ്പട്ടെ, നീ ഇപ്പൊ അവരോട് സത്യം പറഞ്ഞിട്ട് വാ. പോപ്പട്ടാണ്, കഴുതയല്ല. കുറച്ചു നേരം മുമ്പ് അവർ ചൂടായിട്ട് പോയത് കണ്ടതാണല്ലോ. കൂട്ടുകാരെ, അവര് വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഐഡിയ, ഞാനിപ്പോ വരാം. നിങ്ങൾ ആരെങ്കിലും ആ പുലിയുടെ കയ്യിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കേ. വേഗം എന്റെ അമ്മച്ചി എന്നെ രക്ഷിക്കേ. കൂട്ടുകാരെ കേൾക്ക്, ഞാൻ കൗണ്ടറിൽ ചെന്നിട്ട് ഹണിയെന്ന് പേരുള്ള ആളുടെ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. അവരുടെ മോന്റെ പേര് ഹണിയെന്നാണ്. ഇവരുടെ മകന്റെ ഫ്ലൈറ്റ് ഇന്ന് വൈകുന്നേരമാണ് വരുന്നത്. അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഒരേ പേരുള്ളത് കൊണ്ടാണോ ഈ കൺഫ്യൂഷൻ വരുന്നത്? അതെ, എനിക്കും അങ്ങനെയാ തോന്നുന്നേ. എന്നാ ഇത് നോക്ക്, ഇത് അവരുടെ മകനാണ്, ഇവന്റെ പേരും ഹണിയെന്ന. കൂട്ടുകാരെ, പേരും രൂപവും ഒരുപോലെയുണ്ട്. അവർ 3 വർഷം കഴിഞ്ഞ് സ്വന്തം മോനെ കണ്ട സന്തോഷത്തിലാണ്. അഥവാ അവരുടെ മകനെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഒരുപാട് വിഷമിക്കും. കുറച്ചൊക്കെ വിഷമിക്കും, പക്ഷെ സത്യാവസ്ഥ എന്തായാലും മനസ്സിലാകുമല്ലോ. ഹലോ മാഡം, ഇത് മാഡത്തിന്റെ മോനല്ല, എന്റെ ചേട്ടനാണ്. നിനക്ക് ഇങ്ങനെ നുണ പറയാൻ നാണമില്ലേ? എനിക്കെന്താ എന്റെ മകനെ കണ്ടാൽ തിരിച്ചറിയില്ലെന്നാണോ? പോലീസ്, പോലീസ്! അപ്പൊ എന്റെ ആന്റി, ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഞങ്ങളൊരു തമാശ പറഞ്ഞല്ലേ. ഏപ്രിൽ ഫൂൾ. ഹണി, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ. അവരുടെ യഥാർത്ഥ മകൻ ഫ്ലൈറ്റിൽ ഇവിടെ വരുന്നത് വരെ നീ അവരുടെ മകനായിട്ട് ഇവിടെ നിന്ന് അഭിനയിക്കേണ്ടി വരും. കാരണം അവരുടെ യഥാർത്ഥ മകന്റെ മുഖം നിന്റെ മുഖമായിട്ട് നല്ല സാമ്യമുണ്ട്. ശരി, നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ തന്നെ ആവട്ടെ. വയ്യാവേലിയാണ്, പക്ഷെ ഹണിയെ ഞങ്ങൾ ഒറ്റയ്ക്ക് വിടില്ല. ആന്റി, ഞങ്ങളും താങ്കളോടൊപ്പം വന്നോട്ടെ. അതെന്തിനാ, നിങ്ങളൊക്കെ ആരാ? അമ്മേ അമ്മേ, ഞാൻ ഇവരെ ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. നല്ല കൂട്ടുകാരാണ് ഇവര്. നമുക്ക് ഇവരെ വീട്ടിലോട്ട് കൊണ്ടുപോവാം അമ്മേ, പ്ലീസ്. നിങ്ങളെല്ലാരും എന്റെ മകന്റെ കൂട്ടുകാരാണോ? എന്നാ നമുക്ക് വീട്ടിലേക്ക് പോകാം, നല്ല രസമായിരിക്കും. അയ്യോ, നിങ്ങൾ എന്തിനാ ഇത് എടുക്കുന്നത്? ഹണി മോനെ, നീ ബോഡി ബിൽഡിംഗിന് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു വന്നിരിക്കല്ലേ. നിന്റെ കൂട്ടുകാരുടെ സാധനങ്ങളും നീ തന്നെ എടുത്തോളൂ. പ്ലെയിനിൽ സാധനങ്ങൾ വെക്കാനേ ഇവൻ തന്നെയാ ഞങ്ങളെ സഹായിച്ചത്. ഇവനെ ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാ. സംശയമുണ്ടോ? ഹായ്.
അകത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, 3 വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കയല്ലേ, സ്വന്തം അനിയത്തിക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിയോ? പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, വിദേശത്തു നിന്ന് മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. ദാ നോക്കിയേ മാങ്ങ. നീ എല്ലാം മറന്നു ഹണി, നിനക്ക് അനിയത്തിയായിട്ട് ആരുമില്ല, നിനക്ക് അനിയനാ ഉള്ളത്. അയ്യോ സോറി പുലിയമ്മേ, എന്നാ ഈ മാങ്ങ അവന് കൊടുത്തേക്ക്. മാങ്ങക്ക് ഇങ്ങനെ ജെൻഡർ ഒന്നും ഇല്ല, മെയിൽ ആയാലും ഫീമെയിൽ ആയാലും ആർക്ക് വേണമെന്നുണ്ടെങ്കിലും മാങ്ങ കഴിക്കാം. അപ്പൊ നിനക്ക് ഒന്നും ഓർമ്മയല്ലേ, നിനക്ക് അങ്ങനെ ഒരു അനിയനും ഇല്ല. ആന്റി, പക്ഷെ ഇവൻ ഇവന്റെ ട്രെയിനിങ് മാത്രം മറന്നു കാണില്ല, സംശയമുണ്ടോ? ശരി, ഞാൻ ഇന്നത്തെ ദിവസം മുഴുവൻ എന്റെ മോന്റെ ട്രെയിനിങ് കാണാൻ പോവാണ്. ആന്റിയുടെ ഈ മോൻ ബോഡി ബിൽഡിംഗ് അല്ലാതെ വേറെ എന്തെങ്കിലും ട്രെയിനിങ് എടുത്തിട്ടുണ്ടോ? മോനെ, ഇനി നീ ആ ട്രെയിനിങ് കാണിക്കാമോ? ബുൾ വാഷ്. ബുൾ വാഷോ? അതെ, ബുള്ളിനെ വാഷ് ചെയ്യണം. ബുൾ വാഷ്. കൂട്ടുകാരെ, ബുള്ളിന്റെ അടുത്ത് ആൾക്കാര് സാധാരണ ഹെൽമെറ്റ് വെച്ചേ പോകാറ്, എന്നാ ഹണി സോപ്പും ബക്കറ്റും കൊണ്ടാ പോയിരിക്കുന്നെ. നമുക്ക് ഹണിയെ സഹായിക്കണം. അതെ, പക്ഷെ എങ്ങനെ സഹായിക്കും? ആന്റി, ട്രെയിനിൽ വെച്ച് ഹണി ഞങ്ങളോട് പറഞ്ഞിരുന്നു, ബുൾ വാഷ് ഒറ്റയ്ക്കല്ല ഒരുമിച്ചാണ് ചെയ്യേണ്ടതെന്ന്. വാ, വേഗം വാ. എത്ര നല്ല കൂട്ടുകാരാണ് എന്റെ മോന് കിട്ടിയിരിക്കുന്നത്. ഞാൻ പുല്ലിന്റെ താഴെ എപ്പോഴാ എത്തിയത്? ചോർദാരൻ, നീ പുല്ലിന്റെ താഴെയല്ല, ദാ ഈ ബുള്ളിന്റെ താഴെയാണ്. ഇടുന്നതിന് മുമ്പ് എന്നോട് പറയണമായിരുന്നു. നീ ഇവനെ നന്നായിട്ട് കുളിപ്പിച്ചു, നിന്നെ സമ്മതിച്ചു തരണം. നീ ട്രെയിനിങ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ, അതുകൊണ്ട് അടുത്ത ട്രെയിനിങ് നമുക്ക് സ്കിപ്പ് ചെയ്തു കളയാം. ശരി, അല്ലെങ്കിൽ പാർട്ടി നടത്തുന്ന ട്രെയിനിങ് വെറുതെ ആയിരുന്നു, സ്കിപ്പ് ചെയ്യാം. എന്താ പാർട്ടി ട്രെയിനിങ്ങോ? അതിനുശേഷമുള്ള ട്രെയിനിങ് ആണ് കയറി കൂടി നടക്കുന്നത്. ആ ട്രെയിനിങ് ഒന്ന് അമ്മയ്ക്ക് കാണിച്ചതാ മോനെ, ഞാനൊന്ന് കാണട്ടെ. ആദ്യം സസ്പെൻസ് എന്താണെന്ന് പറ. കയർ എവിടെയായിരിക്കും? അഗ്നിപർവ്വതത്തിന്റെ മുകളിൽ. പക്ഷെ വൈകുന്നേരം ആയിരിക്കുകയാണ്, വേഗം വരൂ. ഇരുട്ടുന്നതിന് മുൻപ് അഗ്നിപർവ്വതത്തിന്റെ മുകളിലൂടെ നടക്കുന്നതാണ് നല്ലത്. കൂട്ടുകാരെ, ആന്റി, എനിക്ക് എന്റെ മുത്തശ്ശിയുടെ വീട്ടില് ഡിന്നറിന് വേണ്ടി പോണം. ഞാൻ ഇപ്പോഴാ ഓർത്തത്, ഞാൻ പെട്ടെന്ന് വരാം. ബണ്ണി എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് പോയത്? അവന്റെ വല്യളിന്ന് കിട്ടിയ 8 മുട്ടം പണി കണ്ടു നിൽക്കാൻ പറ്റി കാണില്ല. വാ, നമുക്ക് ഹണിയെ സപ്പോർട്ട് ചെയ്യണം. കൊച്ചളിയ, നീ മലയുടെ മുകളിൽ എന്തെടുക്ക? കൊച്ചളിയ, അത് പിന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അളിയാന്നാ വിളിക്കുന്നത്, തമാശക്ക്. ഓ ശരി, നീ ഇവിടെ എന്തെടുക്കുകയാണ് ബണ്ണി? ഞാൻ ഹണിക്ക് നടക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കുകയാ. സ്വന്തം മോനെ ഇങ്ങനെയുള്ള ട്രെയിനിങ്ങിന് ആരാ അയക്കുന്നത്?
വാവ് ഹണി, എന്റെ മോന്റെ കഴിവിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. യു ആർ മൈ ഹീറോ മോനെ. അല്ല ഹണി എങ്ങനെ ഇതൊക്കെ ചെയ്തത്? കാരണം നമ്മുടെ ഹണിയല്ല, ശരിക്കുള്ള ഹണിയാ. ഞാൻ എയർപോർട്ടിൽ പോയതാ അവരുടെ മകനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ താഴെ വീഴുന്നതായിട്ട് ആക്ട് ചെയ്തു. അവിടെ അവരുടെ മകനെ ഞാൻ ഒളിപ്പിച്ച് നിർത്തിയിരുന്നു. പെട്ടെന്ന് ഹണിയെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുത്തു. ആന്റി, ആന്റിയുടെ മകൻ ശരിക്കും നല്ല ട്രെയിനിങ് എടുത്തിട്ടാ തിരിച്ചു വന്നിരിക്കുന്നേ. പക്ഷെ അഗ്നിപർവ്വതത്തിന് മുകളിലൂടെ ചാടുന്ന ട്രെയിനിങ് ബാക്കിയല്ലേ. തീർച്ചയായും അതും ചെയ്ത് കാണിക്കും എന്റെ മോൻ. താങ്ക് യു കൊച്ചളിയ, നീ എന്നെ ലാവയിൽ നിന്ന് രക്ഷിച്ചു. ഞാൻ നിനക്ക് ചോക്കോ ലാവ ഗിഫ്റ്റ് ആയിട്ട് തരാം. സത്യമാണോ? ഒരു തമാശ പറഞ്ഞതാ. തമാശ പറഞ്ഞു കഴിഞ്ഞാല് ടെൻഷൻ പെട്ടെന്ന് കുറയും.